മനസ്സിന് മാത്രമേ ഉള്ളൂ, ശരീരം നോക്കാൻ പോലും താല്പര്യമില്ല. അത് അത് അതിനോടുള്ള ഒരു നാഗവല്ലി മറ്റേ മറ്റേ രാത്രി അതാവുന്നു പരായല്ലോടാ മറ്റേ സാധനം, അതൊരു ഒബ്സഷനായി മറ്റേ സാധനമായി മാറ്റമില്ല ഇനി അതില്. അത് മാത്രമേ ഉള്ളൂ സൈക്കോസിന്റെ പരമോന്നതയിൽ. എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്ത് കാര്യത്തിലാണ് ഈ പടം ചെയ്ത് തുടങ്ങാൻ നേരത്തൊക്കെ എത്രയോ പേര് പോയി എന്ന് പറഞ്ഞു, എൻ്റെ അടുത്ത് കഥ പോലും കേട്ടില്ല പലരും സീരിയസ്ലി. അത് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഞാൻ ആന്റണിയും തമ്മിൽ സിനിമ ചെയ്തു സാറിൻ്റെ കൂടെ ജോഷ് സാറിൻ്റെ കൂടെ. അപ്പോൾ ആ സിനിമ അത്യാവശ്യം വർക്കൗട്ടായി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പൈസയുണ്ട്, പടവും കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കേൾക്കുന്നവരായി പിന്നെ എന്ത് വരും ഇതാണ്. അപ്പം എനിക്ക് ഡയറക്ടർ എന്നുള്ളൊരു പേര് വാങ്ങിയെടുക്കാനായിട്ടുള്ള, അത് അത്ര എളുപ്പത്തിൽ വാങ്ങിയെടുക്കാവുന്ന പേരുമല്ല അത്. അതിന് ഒരു അഭിനേതാവ് എന്നുള്ള ലെവലിൽ ആ ഒരു പേരിനെ ഞാൻ ഏറ്റവും വലിയ ലെവലിലാണ്, കാരണം ഈ ആർട്ട് ഡയറക്ടറുടെ ക്രാഫ്റ്റാണ്. കാരണം നമ്മൾ അഭിനയിക്കാൻ പോയാലും അദ്ദേഹം പറയുന്ന അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് ഈ ഏത് മൂഡിൽ വരണം, എങ്ങനെ വരണം, എന്ത് വേണം, ഇവിടെ എന്ത് വേണം എന്നുള്ളതൊക്കെ. അതൊരിക്കലും നടൻ്റേത് നടനെ പിന്നെ പിന്നെ സ്ക്രീൻ പ്ലേ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതിൻ്റെ അതെല്ലാം കഴിഞ്ഞിട്ട് നാലാം സ്ഥാനത്തൊക്കെ വരത്തുള്ളൂ കടന്നാൽ. അപ്പം ആ അതിൻ്റെ ഒരു വില എനിക്കറിയാം. അപ്പം അതിന് മാക്സിമം അതിന് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് സിനിമ ചെയ്തിട്ടുള്ളത്. ചെയ്യാൻ പറ്റിയതും ഈ പാഷനോണ്ട് മാത്രമാണ്. അതിനോട് അത് വിട്ടിട്ട് വേറെ ഒന്നുമില്ല, നമ്മളെ സന്തോഷമാക്കുന്ന വേറെ കാര്യങ്ങൾ ഒരു ലഹരിക്ക് പോലും അതിൽ അതിൻ്റെ മേലെ. നമ്മളിപ്പോൾ നല്ലൊരു സിനിമ കാണുക അല്ലെങ്കിൽ ഇപ്പം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കമൽ സാറായിട്ടുള്ളൊരു സൗഹൃദം. ഞാൻ സാറിൻ്റെ ഇപ്പം നല്ല പ്രായമുണ്ട്, വെളുപ്പിന് 4 മണി വരെയൊക്കെ സിനിമ മാത്രം സംസാരിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ളൂ. അദ്ദേഹം പറയുന്നത് നമ്മളൊന്നും ഒന്നുമല്ല, പുള്ളിയൊക്കെ പുള്ളിയുടെ ഐപാഡിൽ തന്നെ ഉണ്ട് 100 സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര വലിയ നമ്മൾ പുറത്ത് കാണുന്ന അവരൊക്കെ അതിന് അവർ റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ അവർ വെറുതെ വന്ന് റിസൾട്ട് ഉണ്ടാക്കുന്നതല്ല, അവരുടെ ബാക്ക് എഞ്ചിൻ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അതില്ലാതെ ഇത് നടക്കുന്നു എന്നല്ല.